ഹായ് അസ്സലാമു അലൈക്കും. സാബീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുൽഫിയാണ്. നമുക്കൊരു ഹോം മെയ്ഡ് കുൽഫി ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടി എന്തൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് നോക്കാം. ഞാൻ 1 ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 10 ഏലക്ക കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 3 സ്പൂൺ മൈദ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇതിലേക്ക് ഇളക്കി കൊടുക്കാം. കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ആദ്യം ഫ്ലെയിം ഓൺ ചെയ്യരുത്. ഞാനത് ഫ്ലെയിം ഓൺ ചെയ്യാതെയാണ് ഇപ്പൊ ഇതെല്ലാം ചെയ്യുന്നത്. ആരും ഫ്ലെയിം ഓൺ ചെയ്തതിനു ശേഷം മൈദ ഇടരുത്, ഇട്ടാൽ കട്ട പിടിക്കും. അപ്പൊ നന്നായിട്ട് മൈദ ഇതിലേക്ക് ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു 10 സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ പാലൊന്ന് വെട്ടി തിളക്കുന്നത് വരെ നമുക്കിത് നന്നായിട്ട് പുള്ളിലിട്ട് തന്നെ പാല് വേവാക്കി എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമുക്കിത് തയ്യാറാക്കാനുള്ളത്. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മൈദ ഇട്ടുകൊണ്ട് കട്ട പിടിക്കും. നമുക്കിത് ഈ പാലിന്റെ പകുതി ആകുന്നത് വരെ നമുക്കിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഞാനിപ്പോ ഒരു തവിയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പഞ്ചസാര മധുരം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടാട്ടോ. ഞാൻ ഇവിടെ ഒരു പാകത്തിന് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല പഞ്ചസാര ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിലേക്കൊന്ന് ആക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പൊ നമ്മുടെ കൂട്ട് നന്നായിട്ട് കട്ടിയായിട്ട് വരുന്നുണ്ട്, നല്ല തിക്കായി. അപ്പൊ നമ്മുടെ പാല് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോ നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇത് കുറച്ചു നേരം തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. നമ്മുടെ ഐസ്ക്രീം കൂട്ട് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതില് ഈ ഏലക്കയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇപ്പൊ ഇത് നന്നായിട്ട് തളിച്ചുകൊണ്ട് ഇപ്പൊ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിന്റെ ഏലക്ക ഇതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇത് ഞാൻ 2 ട്രിപ്പായിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇത് ഒരു ട്രിപ്പിൽ പോകില്ല, അതുകൊണ്ട് ഞാൻ 2 വട്ടമായിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇതിൽ ആദ്യത്തെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇതൊരു 2-3 തവണ നമ്മൾ ഇങ്ങനെ അടിച്ചെടുത്ത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരണം. ഒരു 3 മിനിറ്റ് വരെ നമ്മളിത് അടിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ഐസ്ക്രീം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ട ഞാൻ ഈ കുൽഫി മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ടുട്ടി ഫ്രൂട്ട് കുറച്ചായിട്ട് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കടയിൽ പോയാൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ച് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയി കിട്ടും. അപ്പൊ ഇതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കോക്കനട്ട് പീറും കൂടെ ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് കടയിൽ പോയാൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ ഐസ്ക്രീം കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതുപോലെ ഞാൻ നമ്മുടെ കുൽഫി മുകളിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. എല്ലാം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 7-8 മണിക്കൂർ തണുക്കാനായിട്ട് കട്ടയാവാനായിട്ട് നമുക്കിത് വെക്കണം. അപ്പോൾ 7-8 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പൊ ബാക്കിയുള്ള കൂട്ട് ഞാൻ ഒഴിക്കാനായിട്ട് ഇതുപോലെ 2 പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിന് നല്ല അടപ്പുള്ള പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. എപ്പോഴും അടപ്പുള്ള പാത്രമാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ കട്ട പിടിക്കില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് ടുട്ടി ഫ്രൂട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കോക്കനട്ട് പീറും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിന്റെ മുകളിൽ കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ കുൽഫി നമുക്കൊന്ന് നോക്കാം ആയിട്ടുണ്ടോ. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചെറു ചൂടുള്ള വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കുൽഫി മോളൊന്ന് ഇറക്കി വെക്കാം. ഇതൊന്ന് വേഗം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 1 മിനിറ്റ് വെച്ചാൽ മതി. അപ്പൊ ഞാനിത് ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊന്നും ഇങ്ങോട്ട് തിരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് എടുക്കണം, അല്ലെങ്കിൽ അതിന്റെ അടി പിടിക്കും. ഇതിന്റെ കോല് മാത്രമായിട്ട് പോലില്ലെങ്കിൽ നമുക്കിതൊന്ന് തിരിച്ച് ഇതുപോലെ എടുക്കാം. അപ്പൊ നല്ല അപ്പൊ നമ്മുടെ കുൽഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു ഇതുമില്ല, നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇനി നമുക്ക് നമ്മൾ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഇത് കുൽഫി മോളിലിട്ടതാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാ പാത്രത്തിൽ വെച്ചിരുന്ന ഐസ്ക്രീമാണ്. നല്ല കട്ടയായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.